നേരെ തിരിക്കാൻ പോവാ. ആദ്യം ഇത് പിടിക്കേ. അത് വീഡിയോ പാളും കേട്ടോ. ഞാൻ വീഡിയോ പാളും. ഇതൊരു നമ്മൾ ഇതിന്റെ വഴികൾ കണ്ടുപിടിച്ച് കയറുകയാണ്. ഇത് മനുഷ്യനെ ചുറ്റിക്കാൻ വേണ്ടിട്ട് ഇവിടെ എന്റെ ബലമായ സംശയം ഇവന്മാർ ഇവിടെ എന്തോ ചെയ്തു വെച്ചിട്ടുണ്ട്. ഞാൻ ഈ സാധനം തുറന്ന് അത് തുറക്കാൻ വേണ്ടി അവിടെ കട്ടയ്ക്ക് സാധനം ഒട്ടിച്ച് വെച്ചിരിക്കുക. കട്ട് ചെയ്തെടുക്കണോ? ഒരു കാരണവശാലും നിന്റെ ഒന്നും കൈക്ക് ബലമില്ല. നീക്ക് എന്നാ കാണിക്കുന്നേ? ഇത് അമ്മാതിരി പശ കെട്ടിച്ച് വെച്ചിരിക്കുക പന്നികള്. നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ് ഇതിലേക്കാണ് നമ്മൾ എത്തിച്ചേരാൻ പോകുന്നത്. എന്റെ പൊന്നു കൂട്ടുകാരെ, ഇതെങ്ങനെ വെക്കേണ്ടത് അറിയാമെങ്കിൽ ഇതങ്ങനെയല്ല വെക്കണ്ടേ. ഏറ്റവും അവസാനമാണ് എന്നാ സ്റ്റെപ്പ് 1 എന്ന് പറഞ്ഞാൽ ഈ സാധനം പിടിപ്പിക്കുന്നതാണ്. ഈ സാധനം ഇത് മറ്റേ ഏറ്റവും അവസാനമാണ് പിടിപ്പിക്കേണ്ടത്. ഓരോരോ മണ്ടത്തങ്ങൾ ഓരോരോ കൂതറ സാധനങ്ങൾ എവിടെ നിന്ന് മേടിച്ചാ? തുള്ളുവിലക്ക് എവിടെ നിന്ന് മാത്രം മേടിച്ചാ? എന്താ പൊന്നുമോനെ, പിന്നെ എത്ര പൈസ? 25 രൂപ. എത്രയാ? 73. നിന്നെ പറ്റിച്ചു മാതു. മാക്സിമം $25 അപ്പുറം വാല്യൂ ഇനി ഞാൻ കാണുന്നില്ല. ഇവിടെയാണ് നമ്മൾ വെക്കേണ്ടത്. വെക്കുന്നതിന് മുമ്പ് സാധനം എടുക്കും. അങ്ങനെയൊന്നുമല്ല. ഈ സാധനം ഇവിടെ, ഈ സാധനം ഇങ്ങനെ വെച്ചിട്ട് ഉണ്ടോ, ഈ സാധനം ഇങ്ങനെ വെച്ചിട്ട് ആണി വെച്ച് തന്നെ സാധനം ആണിയാണ്. അല്ല, അതിൻ്റെ ഉള്ളിൽ സ്ക്രൂ, ആ സ്ക്രൂ പല ടൈപ്പ് സ്ക്രൂ ഉണ്ട്. എൻ്റെ പൊന്നു കൂട്ടുകാരായത് F ആണ് അവിടെ വേണ്ടത്. F എന്ന് പറഞ്ഞാൽ F 8 എണ്ണം ഉണ്ട്. F മിഡിൽ സൈസ് ഉള്ള 8 എണ്ണം. എക്സ്റ്റേണൽ ഷേപ്പിലുള്ള സാധനമാണ് ഇതിനാവശ്യം. അപ്പോൾ ഞാൻ ഈ സാധനം തിരിച്ചു വെച്ചിട്ട് എക്സേനെ എടുക്കണം.
ബേബിന് യൂട്യൂബിൽ ഇനി ഇതായിട്ട് ഹിറ്റാവുന്നൊക്കെ പേടിച്ചിരിക്കുക. എന്നോട് ചോദിക്കാം എനിക്ക് വേണ്ടി ഫാൻസ് അക്കൗണ്ട് ഇനി ഫാൻസ് പിള്ളേർ ഇനി വല്ല ഇത് തുടങ്ങുമെന്നൊക്കെ, പേജ് തുടങ്ങും ബിബിൻ സപ്പോർട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ തലകുത്തി വെക്കണം. പരിപാടി അയ്യോ തുളയ്ക്കാം അങ്ങോട്ട്, ഞാൻ തുളയ്ക്കാം. ഒരു പരിപാടി ആയിട്ടെ അടുത്തൊരു വീഡിയോ ഇറങ്ങും, വൈറൽ വരിക. മാത്തുവിൻ്റെ ഫ്ലോറിങ് തുളച്ചപ്പോൾ കിട്ടിയ സാധനം കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ഉണ്ടായിരുന്നല്ലോ. ഇതിന് വന്നില്ല, ഇതിന്റെ ബോക്സ് വന്നാ സ്ക്രൂ എടുത്ത് അതിനെ എനിക്ക് ഇന്നൊന്നും പറയാൻ അടുത്ത സ്കൂൾ എന്റെ ഓർമ്മ ഉള്ളൂ. ബാക്കിലുണ്ട് ഇതിന്റെ അപ്പർ സൈഡ്.